ശ്രീ ജസ്റ്റിൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് ഈ ചർച്ചയുടെ ഹെഡിങ് കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒന്നല്ല, അത് ഇടതുപക്ഷത്തിനെ വൺ സൈഡഡായിട്ട് എതിർക്കുന്ന ഒരു രീതിയിലത്തേക്കാണ് വന്നിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പുറത്തു നിന്നുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ സി പി എമ്മിൽ നിന്ന് പുറത്തു നിന്നുള്ള ആൾക്കാരെല്ലാവരും കൂടി അങ്ങനെ ശ്രമിക്കുകയാണ് എങ്കിൽ ആ ആരോപണം ശരിയായിട്ടുള്ള രീതിയിലുള്ളതെന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹത്തെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത് ശ്രീ എം വി ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവനയാണ്, ആരും ഒറ്റരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒറ്റരുത് എന്ന് പറയുമ്പോൾ ആരാണ് ഒറ്റുക? പുറത്തു നിന്നുള്ള ഒരാളിനെ ഒറ്റാൻ കഴിയില്ല, അകത്തു നിന്നുള്ള ആൾക്ക് മാത്രമേ ഒറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനർത്ഥം ഉള്ളിൽ തന്നെ പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ അങ്ങനെ പറയില്ല. തന്നെയല്ല മുഖ്യമന്ത്രി പറഞ്ഞതും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ചോറിൽ കറുത്ത വറ്റുകളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കറുത്ത വറ്റുകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയും ഒറ്റുകാരുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത് പാർട്ടിയുടെ സെക്രട്ടറിയുമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ആരോപണത്തിലൊക്കെ തന്നെ കഴമ്പുള്ളതാണ് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. തന്നെയുമല്ല ഇത് ആരെങ്കിലും ഇങ്ങനെ കുക്കപ്പ് ചെയ്തിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ അതല്ല എങ്കിൽ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ഏതെങ്കിലും മാധ്യമങ്ങളോ ഒന്നും ചേർന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ആരോപണമല്ല. തന്നെയുമല്ല ഇതൊരു ആരോപണം എന്നതിനപ്പുറത്തേക്ക് പണം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു വസ്തുതയാണ്. അതിൻ്റെ പേരിലുള്ള നിരവധി അന്വേഷണങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ രീതിയിൽ പ്രതികളെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്രൈംബ്രാഞ്ചിന് സാധിച്ചില്ല, അല്ലെങ്കിൽ അവരതിൽ കൃത്യമായ രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപം അവിടെ നിലനിൽക്കുമ്പോൾ പോലും ഈ രീതിയിലുള്ള തട്ടിപ്പും വെട്ടിപ്പും അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ഉദാഹരണത്തിന് അവിടെ നടന്നിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി നിയമസഭയെ രേഖാമൂലം അറിയിച്ചിരിക്കുന്നത് സഹകരണ വകുപ്പ് മന്ത്രി തന്നെയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാരുടെ സാമ്പത്തിക ഭദ്രത, അല്ലെങ്കിൽ ഒരു വായ്പ എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കാനുള്ള അവരുടെ കപ്പാസിറ്റി എന്താണ് എന്നതിനെ പറ്റി പരിഗണിക്കുക പോലും ചെയ്യാതെ അവിടെ വായ്പ നൽകിയെന്ന് പറയുന്നു. അപ്പോൾ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെയാണ് കരുവന്നൂർ ബാങ്ക് പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഒരാളിൻ്റെ മാക്സിമം ബോറോയിങ് കപ്പാസിറ്റി ഉണ്ട്, IMBP എന്ന് പറയുന്നത്. അത് എത്രയാണ് എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ വായ്പ നൽകാവൂ. പക്ഷേ അതിന് മുകളിലേക്ക് വായ്പ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് റിക്കവർ ചെയ്യാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ആസ്തി ചുറ്റുപാട് അയാൾക്കുണ്ടോ എന്നുള്ളതിൻ്റെ വെരിഫിക്കേഷൻ പോലും അവിടെ നടന്നിട്ടില്ല. ഇത് കേവലം ഏതെങ്കിലും ചില ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇതിൽ പലയിടത്തും വായ്പാ കണക്ക് അവസാനിപ്പിക്കാതെ തന്നെ വസ്തു ഒഴിമുറി വെച്ച് നൽകി എന്നുള്ളതാണ്. അപ്പോൾ അത് തീരുമാനിക്കുന്നതിന് കേവലം ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ മതിയോ എന്നുള്ള രണ്ടാമത്തെ ചോദ്യമുണ്ട്. ഈ ഈടായിട്ട് പലപ്പോഴും കൊടുക്കുന്ന വസ്തുവാണ്, അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന വസ്തുവിന് ഒരു മതിപ്പ് വിലയുണ്ടാകും. അത് കൃത്യമായി അസസ് ചെയ്തതിന് ശേഷം മാത്രമേ അത് നമുക്കതിനെ എത്ര തുക അതിനെ ഈടാക്കി പരിഗണിച്ചുകൊണ്ട് വായ്പ കൊടുക്കാൻ കഴിയുമെന്ന് പരിഗണിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ അതുപോലും നോക്കാതെ ആ മതിപ്പ് വിലയേക്കാൾ വളരെ ഉയർന്ന തുക പലപ്പോഴും വായ്പ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം ഏതെങ്കിലും രീതിയിലുള്ള ഒരു കിട്ടാക്കടം അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ റിക്കവറി നടപടികൾക്ക് പോലും ആ കൊടുത്തിരിക്കുന്ന വായ്പ എത്രയാണോ ആ തുകയുടെ ആ മുതൽ പോലും പിടിച്ചെടുക്കാൻ തിരിച്ചു പിടിക്കാൻ പര്യാപ്തമായ രീതിയിലല്ല എന്നുള്ളതാണ് മന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് ഇനം വേറെ വായ്പകളുണ്ട്. അതിലൊന്ന് വ്യാജ വായ്പകളാണ്, വ്യാജരേഖ ചമച്ച് കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ പുറത്ത് കൊടുത്തിരിക്കുന്ന വായ്പകളുണ്ട്. മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത് ബിനാമി വായ്പകളാണ്. അപ്പൊ ബിനാമി വായ്പകളും നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹമാണ്. തന്നെയല്ല ഇതിനൊക്കെ അപ്പുറത്തേക്ക് സോഫ്റ്റ്വെയറിൽ കൃത്രിമം കാട്ടി സാധാരണ വകുപ്പ് തന്നെ പിരിച്ചു വിടേണ്ടതല്ലേ, സമയം അതിക്രമിച്ചില്ല. അല്ല അവിടെയാണ് ഇതിന്റെ പ്രശ്നം. അതായത് സോഫ്റ്റ്വെയറിൽ പോലും കൃത്രിമം കാട്ടി വായ്പ നൽകി എന്ന് പറയുമ്പോൾ പല ആൾക്കാരും ഇതിൽ നോക്കൂ, ഈ വായ്പ എടുത്തതായിട്ട് ബാങ്കിന്റെ കണക്കിലുള്ള പല ആൾക്കാരും വായ്പ എടുത്തിട്ടില്ല. അപ്പോൾ അവരെവിടെ നിന്നാണ് ഈ പണം തിരിച്ചടയ്ക്കാൻ പോകുന്നത്? ഇപ്പം ഞാൻ അവിടെ നിന്ന് വായ്പ എടുക്കാനായിട്ട് ഒരുപക്ഷെ ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ടാകും, എൻ്റെ അപേക്ഷ പരിഗണിക്കപ്പെടുന്നുണ്ടാവാം, അതല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ എൻ്റെ പേരിൽ ഒരു 10 ലക്ഷത്തിൻ്റെ 30 ലക്ഷത്തിൻ്റെ വായ്പയുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്കത് തിരിച്ചടയ്ക്കേണ്ടതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ബാധ്യതകളുമില്ല, കാരണം ഞാൻ അവിടെ എന്തെങ്കിലും ഈട് കൊടുത്തിട്ടില്ല, ബാങ്കിൻ്റെ കണക്കിൽ അങ്ങനെ പണമുണ്ട്. അപ്പോൾ ഈ പണം നഷ്ടം വന്നിരിക്കുന്നത് കേവലം ചില ഉദ്യോഗസ്ഥർ വിചാരിച്ച് ഒരു ചെറിയ കാലയളവിൽ നടത്തിയിരിക്കുന്നതാണ് എന്നോ അത് കോൺഗ്രസിൻ്റെയോ ബി ജെ പിയുടെയോ രാഷ്ട്രീയ ആരോപണമാണെന്നോ ഏതെങ്കിലും മാധ്യമ സ്ഥാപനമാണ് അതിൻ്റെ പിന്നിൽ എന്ന് പ്രവർത്തിച്ചിരിക്കുന്നത് എന്നോ പറയുന്നതിനേക്കാൾ നല്ലത് മന്ത്രി ഇവിടെ നിയമസഭയെ അറിയിച്ചിരിക്കുന്ന കാര്യമാണ്. കാരണം അത് സഹകരണ വകുപ്പ് മന്ത്രി തന്നെ രേഖാമൂലം അവിടെ ചില MLA മാർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് ഈ വർഷം ആദ്യം നിയമസഭയെ അറിയിച്ചിരിക്കുന്നത് ഈ രീതികളിലുള്ള തട്ടിപ്പ് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് സഹകരണ നിയമം 65 പ്രകാരം നടന്നിരിക്കുന്ന അന്വേഷണത്തിൽ പോലും വ്യക്തമായിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇത് വളരെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫാക്റ്റാണ്, അവിടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സർക്കാർ ഒരു നഷ്ടവും ഇല്ലാതെ പണം കൊടുക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യം, എവിടെ നിന്ന് പണം കണ്ടെത്തും? അദ്ദേഹത്തിന് അതിന് മറുപടി ഉണ്ട് എങ്കിൽ ആ മറുപടിക്ക് ശേഷം ഞാൻ തുടരാം. ശ്രീ ജസ്റ്റിൻ, എവിടെ നിന്നാണ് ഈ നിക്ഷേപകർക്ക് നഷ്ടമില്ലാത്ത രീതിയിലത്തേക്ക് പണം അവർക്ക് മടക്കി നൽകാനുള്ള പണം കരുവന്നൂർ ബാങ്ക് എവിടെ നിന്നാണ് കണ്ടെത്തുക? തീർച്ചയായും കേൾക്കാം കേൾക്കാം പറഞ്ഞോ.
കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു കാര്യം ഞാൻ പറയാം, ഈ ചർച്ചയിൽ ഞാൻ ഒരു ഘട്ടത്തിലും ഈ കരുവന്നൂർ ബാങ്കിലെ ഇടപാടും അല്ലെങ്കിൽ ഈ തട്ടിപ്പും ഒന്നും ന്യായീകരിച്ച് സംസാരിച്ചിട്ടില്ല. അവിടെ മാത്രമെന്നല്ല, ഒരു ബാങ്കിലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം എന്ന് ആവർത്തിച്ച് ഒന്നല്ല 9 പ്രാവശ്യം പറയാൻ ഒരു മടിയും എനിക്കില്ല. അതാണ് എന്റെ അഭിപ്രായം. പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് ചോറിനകത്തൊരു കറുത്ത വറ്റുണ്ടെങ്കിൽ അത് കളയണം എന്ന് പറഞ്ഞത് വളരെ പോസിറ്റീവായി തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞത്? ാണെന്ന് അത് ഒഴിവാക്കേണ്ടതാണെന്നും 16,000 സഹകരണ സംഘങ്ങളിൽ അതില്ല എന്നും ഒക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ എന്റെ ചോദ്യം, ഈ നിക്ഷേപകരുടെ ഒരു ചില്ലിക്കാശ് പോലും നഷ്ടപ്പെടില്ല എന്ന് പറയുമ്പോൾ ആ പണം എവിടെ നിന്ന് സർക്കാർ കണ്ടെത്തും? സർക്കാരിന്റെ ഗ്യാരണ്ടിയാണ്, അതാണ് എനിക്ക് അറിയേണ്ടത്. ഇവിടുത്തെ പ്രശ്നം ചോറിലെ കറുത്ത വറ്റ് കളയല്ല, ആ ചോറിന്റെ കലം തന്നെ തള്ളി ഉടയ്ക്കുന്ന ഒരു സമീപനത്തിലേക്ക്. അല്ല, ചോദ്യത്തിന്റെ മറുപടി അല്ല, ചോദ്യമല്ല. താങ്കൾ തെറ്റായ ചോദ്യ പേപ്പർ നോക്കിയിട്ടാണ്. സഹകാരികളുടെ നിക്ഷേപം തിരികെ ലഭിക്കാനായി ഡിപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീം തുടങ്ങുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളത്തിലെ സഹകരണ ബാങ്കുകളെ വിശ്വസിച്ചുകൊണ്ട് ആര് നിക്ഷേപിച്ചാലും ആ ബാങ്കിലെ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഭരണസമിതിയുടെ ഭാഗമായി എന്തെങ്കിലും പിടിപ്പുകേട് വന്നു പോയാൽ അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത സഹകരണ മേഖലയ്ക്കുണ്ട്. ഒപ്പം ഇതിന് കുറ്റവാളികൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ. നമ്മളത് ക്ലിയർ ആയിട്ട് പറഞ്ഞു. രണ്ട് ഇത് നമ്മൾ ഇതെല്ലാം പറയുമ്പോഴും ഒന്ന് ക്ലിയർ അല്ല, ഒന്ന് ക്ലിയർ അല്ല. താങ്കൾ ഉദ്ദേശിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ സഹകരണ പുനരുദ്ധാരണ നിധിയിൽ നിന്ന് പണം എടുത്ത് ചെലവാക്കുമെന്നാണോ താങ്കൾ പറയുന്നത്? നല്ല നിധി ആണോ? പിന്നെ തീർച്ചയായിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതിനെ ഞാൻ വിശ്വസിക്കുന്നു. അല്ലല്ല, അങ്ങനല്ല. സഹകരണ പുനരുദ്ധാരണ നിധിയിൽ നിന്ന് പണം എടുത്ത് വീട്ടുമെന്നാണോ താങ്കൾ പറയുന്നത്? കേരള ബാങ്കിൽ നിന്ന് കണ്ടെത്തുമെന്നാണോ? എവിടെ നിന്നാണ് ഈ പണം? താങ്കൾക്ക് ആ ഉറപ്പുണ്ടത് മുഖ്യമന്ത്രിയുടെ വാക്കിലുള്ള വിശ്വാസമാണോ? കേരളത്തിലെ സഹകരണ വകുപ്പിൽ, അതായത് പുതിയതായി സഹകരണ ഭേദഗതിയുടെ ഭാഗമായി പുനരുദ്ധാരണ പാക്കേജ് കേരളത്തിലെ ഗവൺമെന്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അവിടെയാണ് പ്രശ്നം, അവിടെ തന്നെയാണ് അതിന്റെ പ്രശ്നം. അല്ലല്ല, അവിടെയാണ് രാഷ്ട്രീയം നമ്മൾ കൂട്ടിക്കറുത്താൻ പോകുന്നത്. അല്ലല്ലല്ലല്ല, അവിടെയാണ് അതിന്റെ പ്രശ്നം.